വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇൻട്രോ കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ, ഇന്നൊരു അടിപൊളി ബോട്ടിൽ ആർട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പം ഞാൻ വലിച്ചു നിടുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബേസ് കോട്ട്, വൈറ്റ് കളർ ബേസ് കോട്ട് അടിച്ച് വെച്ച കുപ്പിയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം ഞാൻ ഡാർക്ക് ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പോഞ്ച് വെച്ച് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒരു ബേർഡ് കേജിൻ്റെ ഫോട്ടോ ഞാനെടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അതിൽ നോക്കി വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുപ്പിയിലോട്ട് നിന്ന് ട്രേസ് ചെയ്തെടുക്കുവാണ്. ഞാൻ ജസ്റ്റ് കാർബൺ പേപ്പറൊന്നും എടുക്കാതെ പെൻസിലും കൊണ്ട് തന്നെ ഞാൻ വരച്ച പിക്ചറിൻ്റെ പുറകിൽ ഷെയ്ഡ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കുപ്പിയിൽ വെച്ചങ്ങ് വരയ്ക്കുകയാണ് ചെയ്തത്. അന്നേരം അതിലും നന്നായിട്ട് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെയിൻറ്റ് വെച്ചൊന്നുമല്ല അത് ചെയ്തത്, പിന്നെ ഔട്ട്ലൈൻ ചെയ്തതൊന്നും ഞാൻ CD DVD മാർക്കർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടാണ് ചെയ്തത്. എനിക്ക് കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയത് അതും കൊണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യാൻ നമ്മുടെ കുപ്പിയിൽ നമ്മൾ ഔട്ട്ലൈനൊക്കെ ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനമായ കടുക് മണികൾ. അപ്പോൾ കടുക് വെച്ചിട്ടാണ് ഈ ബോട്ടിലായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. കടുകാണ് ഇതിലെ മെയിൻ താരം. അപ്പോൾ ഞാൻ ഇവിടെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ വെച്ചാണ് ഒട്ടിക്കുന്നത്. കുറച്ചുകൂടെ നന്നായിട്ട് ഇളകി പോവാതെ ഒട്ടിട്ടെ എന്ന് വിചാരിച്ച് അതും കൊണ്ടാണ് ഒട്ടിച്ചത്. ഫാബ്രിക് ഗ്ലൂ നല്ല കട്ടിക്കിരുന്നോളും, അതുകൊണ്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. അതിൽ ഞാനിങ്ങനെ ബ്രഷും വെച്ച് ഇങ്ങനെ ബ്രഷിൻ്റെ ടിപ്പിൽ ആ ഗ്ലൂ ഇങ്ങനെ മുട്ടിച്ച് കടുക് മണികൾ ഓരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ്. അല്ലെങ്കിൽ മണ്ടയ്ക്കൂടെ ഇട്ടാൽ അത് ഒട്ടുമൊക്കെ ചെയ്യും, പക്ഷേ ചില സമയത്തത് ഇങ്ങനെ ഇരിക്കണമെന്നില്ല. ചിലപ്പോൾ അത് ഇളകി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇളകി പോകാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ഇരുന്ന് ഒട്ടിച്ചത്. അപ്പോൾ അതെല്ലാം അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഇനി കളർ അടിക്കാൻ പോകുന്നത് നമ്മുടെ ഡീബ്രിൽ പർപ്പിളില്ലേ, ആ കളറാണ് അടിക്കാൻ പോകുന്നത്. ഒത്തിരി കട്ടിക്കൊന്നും അടിക്കണ്ട. ഇത് അടിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു മെറൂൺ ഷെയ്ഡായിട്ടാണ് ആദ്യം കാണുന്നത്. പിന്നെയും വേണമെങ്കിൽ ആ വയലറ്റ് അങ്ങനത്തെ ഷെയ്ഡ് ആക്കാം. ഞാൻ പക്ഷേ അങ്ങനെ ആക്കുന്നില്ല. പിന്നെ ഞാൻ ഒരു പോയിൻറ്റഡ് ബ്രഷ് വെച്ച് അതിൻ്റെ ലീവ്സൊക്കെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. പൂവായിട്ടാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ പൂവായിട്ട് വെച്ചു, അതിന് ലീവ്സും വേണമല്ലോ. അപ്പോൾ അങ്ങനെ ലീവ്സ് വരയ്ക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പെയിൻ്റ് അടിച്ച് വഴി പോയി. ചാരു മണ്ടയ്ക്കോട്ടെടുത്ത് ഇങ്ങനെ വെതറി ഇട്ട പോലെ ഒട്ടിച്ചപ്പോൾ അത് പോയതാണ്. ഞാനതാ പറഞ്ഞത്, ആദ്യം തന്നെ ഞാൻ ബ്രഷും കൊണ്ട് ഒട്ടിക്കാമെന്ന്. പിന്നെ ഞാൻ ലീവ്സ് വരച്ച് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ അതിൻ്റെ ഇടയ്ക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലീവ്സ് എല്ലാം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലീവ്സായിട്ട് വരയ്ക്കുന്നത് ഒന്നുകൂടെ ഭംഗിയായിരിക്കും. ഞാൻ ആദ്യം വലുതായിട്ട് വരച്ചപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ മാറ്റി വെച്ച് അതിലും ചെറുതായിട്ട് വരച്ചാണ് ഈ കാണുന്നത്.
ഇതിപ്പോൾ ലീവ്സ് എല്ലാം വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടെ കടുക് അതിൻ്റെ മണ്ടയ്ക്ക് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കഴിയാറായി. ഇനി മണ്ടയ്ക്കൊരു മിനുക്കപ്പണിയും കൂടെ ഉള്ളൂ. മണ്ടയ്ക്ക് ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ചാക്ക് ഞാൻ ചുറ്റി കൊടുക്കുകയാണ്. പിന്നെ ഒരു ബോ പോലെ കെട്ടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ കഴിഞ്ഞ്. സിമ്പിളല്ലേ, എളുപ്പമല്ലേ, കാണാൻ നല്ല ലുക്കില്ലേ. അത് ഞാൻ ഫ്ലാഷ് ഇട്ട് കാണിക്കുകയാണ്. ഇപ്പോൾ ഫ്ലാഷ് ഇട്ട് കാണിക്കുമ്പോൾ പക്ഷേ വേറൊരു കളറായിട്ടാണ്. ഫ്ലാഷ് ഇല്ലാതെ കാണുമ്പോഴാണ് ശരിക്കും ഞാൻ ചെയ്തിട്ടുള്ള ആ ഒരു കളർ വരുന്നത്. ഇതിപ്പോൾ ഫോണിൻ്റെ ഫ്ലാഷ് കൂടെ വന്നപ്പോൾ ഇങ്ങനെ ആയതാണ്, ഈ ഒരു കളറായിട്ട് തോന്നുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന്